സെന്റ് പീറ്റേഴ്സ്ബർഗിലെ ആ വെളുത്ത രാത്രികൾ, സൂര്യൻ പൂർണ്ണമായും അസ്തമിക്കാതെ ആകാശത്ത് നേർത്തൊരു പ്രകാശവലയം നിലനിർത്തുന്ന ഏകാന്ത രാവുകൾ. ഞാൻ ഈ നഗരത്തിലെ ഒരു സ്വപ്നജീവി. എൻ്റെ ലോകം ഭാവനയിൽ മാത്രം. എനിക്കാരും കൂട്ടില്ല, ആർക്കും എന്നെ അറിയുകയുമില്ല. ഓരോ കെട്ടിടത്തോടും സംസാരിച്ച് ഞാൻ നടന്നു നീങ്ങിയ ഒരു വെളുത്ത രാത്രി. അപ്പോഴാണ് ഞാൻ അവളെ കണ്ടത്. നാസ്ത്യ. അവൾ കരയുകയായിരുന്നു, എന്നെപ്പോലെ ഒറ്റപ്പെട്ട ഒരുവൾ. എന്താ പറ്റിയത്? എന്തിനാണ് കരയുന്നത്? നിങ്ങളാരാണ്? ഞാൻ അവളോട് പറഞ്ഞു. ഞാൻ വെറും ഒരു വഴിപോക്കൻ. പക്ഷേ നിങ്ങളുടെ കണ്ണുനീർ കണ്ടപ്പോൾ എനിക്കെന്തോ ഞാൻ ഒറ്റയ്ക്കാണ്, നിങ്ങളെപ്പോലെ. അടുത്ത 4 രാത്രികൾ അവ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ രാവുകളായിരുന്നു. ഞങ്ങൾ കണ്ടുമുട്ടി. അവൾ അവളുടെ കഥ പറഞ്ഞു. 1 വർഷം മുമ്പ് പോയ അവളുടെ കാമുകൻ, അവൻ തിരികെ വരുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. അവൾ അവനെ കാത്തിരിക്കുകയാണ്. ഞാൻ കേട്ടു. ഞാൻ അവളെ പ്രണയിച്ചു, ഒരു സ്വപ്നജീവിയുടെ എല്ലാ തീവ്രതയോടും കൂടി. നാസ്ത്യ, അവൻ പോയാൽ എന്തുണ്ട്? ഞാൻ നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നോ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാം. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ആ നിമിഷം അവൾ എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. എൻ്റെ സ്വപ്നലോകം യാഥാർത്ഥ്യമായി എന്ന് ഞാൻ കരുതി. അവൾ എൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അപ്പോഴാണ് ഞങ്ങൾ ദൂരെ നിന്ന് ഒരു രൂപം നടന്നു വരുന്നത് കണ്ടത്. അതവളുടെ കാമുകനായിരുന്നു. അവളുടെ മുഖം പ്രകാശിച്ചു. അവൾ അവനടുത്തേക്ക് ഓടിപ്പോയപ്പോൾ ഒരു നിമിഷം അവൾ തിരിഞ്ഞു നോക്കി. അവളുടെ കണ്ണുകളിൽ എന്നോടുള്ള ഒരുതരം ദയയും കുറ്റബോധവും. നിങ്ങൾ എന്നെ വെറുക്കരുത്. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. പക്ഷേ അവനെ ഞാൻ കൂടുതൽ സ്നേഹിക്കുന്നു. അവൾ പോയി. എൻ്റെ ലോകം വീണ്ടും ഇരുട്ടിലായി. പക്ഷേ ഞാൻ അവളെ വെറുക്കുന്നില്ല. എങ്ങനെ വെറുക്കാൻ കഴിയും? എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ 4 രാത്രികൾ അവളായിരുന്നു. ഒരുപക്ഷെ സ്നേഹമെന്നത് ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിക്കാത്ത നിസ്വാർത്ഥമായ ഒരനുഭവമാവാം. ഇപ്പോൾ വീണ്ടും ഞാൻ ഒറ്റയ്ക്കാണ്. സെന്റ് പീറ്റേഴ്സ്ബർഗിലെ വെളുത്ത രാത്രികൾ എന്നെ നോക്കി ചിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട നാസ്ത്യ, നിനക്കെൻ്റെ നന്ദി. ഒരു നിമിഷത്തേക്കെങ്കിലും ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിന് ഇത്രയധികം സ്നേഹിക്കാൻ കഴിയുമെന്ന് എന്നെ പഠിപ്പിച്ചതിന്, എൻ്റെ ജീവിതത്തിന് ഒരു വെളിച്ചം നൽകിയതിന്. ആ ഓർമ്മകൾ ഈ രാത്രികളെ എന്നെന്നും പ്രകാശപൂരിതമാക്കും.